Hi friends, welcome back to my channel. I am Nimisha. If you like my videos, like and share. And if you are new, subscribe to my channel. Subscribe and support me. Don't forget to Red chili pickle video at Avanirikinada, upon the very value Molagam Kedikangu, other than the Kaidigi, Washi, the Tunala Tuningo, Torta, clean cheese with Chekanane, then Mela and Thundi and at the Galanatunda, upon them there Nadaka Giri, the Kinda Kudu and Dangi at the Kala, the Edu and Dangi, Panyanichi spicy at Avandakan, a pint of Kudu Agatu, a chitunda, a pidanakan the lighter, a lampolna vegetunda, upon them giving a pan at a can, at the moon the tablespoon umk, jirigadagam, cherry jirigam, moon the tablespoon umk, mali, adakanam, muru mali. 3 tablespoons നമുക്ക് പെരിഞ്ചീരക എടുക്കണം ഇതെല്ലാം കൂടി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ചൂടായി വരുന്ന വരെ മാത്രം ചെയ്താൽ മതി ട്ടോ ഗോൾഡൻ ബ്രൗൺ കളർ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ കരിഞ്ഞ ടേസ്റ്റ് വരും അപ്പോൾ ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിൽ തണുക്കാനായിട്ട് മാറ്റി വെക്കാം ഇനി നമുക്ക് ഒരു മിക്സി ജാറിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി ഒത്തിരി ഫൈൻ പൊടിക്കേണ്ട ആവശ്യമില്ല ചെറുതായിട്ട് ഒന്ന് ദേകണ്ട ഇതെല്ലാം പൊടിഞ്ഞു നിന്ന് കിട്ടിയാൽ മതി ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം ആ നമുക്കാണെങ്കിൽ കടുക് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ കടുക് പരിപ്പ് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ നോർമൽ കടുക് ഒന്ന് മിക്സി ജാറിലോട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി പിന്നെ നമുക്കാണെങ്കിൽ ഇതുപോലെ അര ടീസ്പൂൺ ഞാനാണെങ്കിൽ ഒരു ടീസ്പൂൺ ഞാനാണെങ്കിൽ സോറി ഉലുവ പരിപ്പ് ഞാൻ എടുക്കുന്നുണ്ട് ഇതില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ ഒരു ഉലുവ ഇല്ലേ അത് ഇട്ട് കൊടുത്താലും മതി അപ്പോൾ 3 ടേബിൾ സ്പൂൺ ഞാനാണെങ്കിൽ കടുക് പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉലുവ പരിപ്പും പിന്നെ 1 ടീസ്പൂൺ നമുക്കാണെങ്കിൽ കലോഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് വെറുതെ ചൂടായി കിട്ടിയാൽ മതി കേട്ടോ അത് നമുക്ക് ആ പാത്രത്തിൽ മാറ്റി വെക്കാം പിന്നെ പൊടിച്ചു വെച്ചേക്കുന്ന മല്ലിയും പെരിഞ്ചീരകവും ജീരകവും കൂടെ അതും അതിൽ ഇട്ട് കൊടുക്കണം പിന്നെ ഉപ്പ് നമുക്കാണെങ്കിൽ ഒരു 2 ടീസ്പൂൺ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ നമുക്ക് ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം പിന്നെ 1 ടേബിൾ സ്പൂൺ നമുക്കാണെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം പിന്നെ 1 ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം 1 ടീസ്പൂൺ നമുക്ക് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇപ്പോൾ ഞാനാണെങ്കിൽ 250 ml കപ്പിനാണെങ്കിൽ 1 കപ്പ് കടുകെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ നിങ്ങൾക്ക് കടുകെണ്ണ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് എള്ളെണ്ണയോ വെളിച്ചെണ്ണ ഏതാണെന്ന് വെച്ചാൽ സൺഫ്ലവർ ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം ഏഡ് ചെയ്തെടുക്കാം നമുക്ക് പിന്നെ അപ്പോൾ ഞാൻ ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് ചൂട് കടുക് എണ്ണയാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ ചൂട് ചൂടായി പുകയായിട്ട് ആവണം എന്നാൽ അതിനുശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം ഇനി നമുക്കാണെങ്കിൽ ഇതിനകത്ത് എടുത്ത് വെച്ചേക്കുന്നത് 1/4 കപ്പ് നമുക്ക് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം വിനീഗർ ആഡ് ചെയ്യുമ്പം ഇത് 1 കൊല്ലം വരെയും കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും പുറത്തു തന്നെ സൂക്ഷിച്ചാൽ മതി പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കി വെച്ചേക്കുന്ന അതിനകത്ത് ഒരു 3/4 ടേബിൾ സ്പൂൺ നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ മുളകിനകത്ത് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ഇത് കണക്ക് നമുക്കെല്ലാം നന്നായിട്ട് മസാല എല്ലാത്തിനകത്തൊന്ന് നിറച്ച് കൊടുക്കാം അപ്പോൾ നല്ല സിമ്പിളല്ലേ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നേ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കാണെങ്കിൽ ഇത് ഒരു കുപ്പിയിലെ ജാറിൽ വേണേ എടുത്ത് വെക്കാനായിട്ട് എന്നാൽ നല്ല ഏത് അച്ചാറാണെങ്കിലും കുപ്പിയിലെ ജാറിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട് അപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ബാക്കിയുള്ള മസാലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ എണ്ണയാണ് നന്നായി ചൂട് തണുക്കണം പച്ചവെള്ളം പോലെ ആയിരിക്കണം ആ അതുപോലെ തണുത്തതിന് ശേഷം നല്ലൊരു കളർ കിട്ടാനാണ് കേട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ വേണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി ഞാനാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഞാനാണെങ്കിൽ ബ്ലാക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് എരിവൊന്നും വരത്തില്ല നല്ലൊരു കളർ കിട്ടാനാണ് അത് മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് കുപ്പിയുടെ അടപ്പാണ് അടച്ചു കൊടുക്കാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അനക്കി കൊടുക്കാം വെയിലുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് ഒരാഴ്ച ഒന്ന് വെക്കണം വെയിലത്തൊന്ന് എന്നിട്ട് അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ ഇപ്പോൾ എനിക്ക് 2 പാത്രത്തിലാക്കി കിട്ടിയേക്കുന്നത് അപ്പോൾ ഇത് തന്ന 1-2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും കൂടെ താഴും എന്നിട്ട് ഞാൻ അത് വേറെ പാത്രത്തിൽ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ നമ്മൾ അച്ചാറ് സെർവ് ചെയ്യാൻ റെഡി